നമസ്കാരം, കാർത്തുമ്പി വ്ലോഗ്സിൻ്റെ ഒരു പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഈ വീഡിയോയിൽ കൂടി പക്ഷികളുമായി ബന്ധപ്പെട്ട ഒരു ചെറിയ അറിവുകളാണ്. പക്ഷികളുടെ ജീവിതശൈലിയും അതിൽ നിന്ന് പ്രകൃതി നമുക്ക് നൽകുന്ന ചില അറിവുകളുണ്ട്, ചില തിരിച്ചറിവുകളുണ്ട്. അതെന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. അത്താഴം മുടക്കാൻ ഇഷ്ടമില്ലാത്തവരാണ് നമ്മളെല്ലാവരും തന്നെ. 3 നേരം മാത്രമല്ല, അതിലധികവും ആവശ്യത്തിലധികവും ഫുഡ് കഴിക്കാറുണ്ട് നമ്മൾ. പക്ഷേ നമ്മൾ പക്ഷികളെ ശ്രദ്ധിച്ചിട്ടുണ്ടോ? പക്ഷികൾ ആഹാരം വലിച്ചു വാരി അനാവശ്യമായി കഴിക്കാറില്ല. എത്ര ധാന്യമണിയിൽ ഇട്ട് കൊടുത്താലും ഇതിൽ ആവശ്യമുള്ളത് മാത്രം കഴിച്ചിട്ട് അവ പറന്നു പോകുമ്പോൾ തന്നെ അവ ഒന്നും കൂടെ കൊണ്ടുപോകുന്നുമില്ല. രാത്രിയിൽ പക്ഷികൾ ഭക്ഷണം ഒന്നും കഴിക്കാറില്ല. പക്ഷെ നമ്മളോ? ഉറങ്ങുന്നതിന് തൊട്ട് മുന്നേ വരെ മൂക്കുമുട്ട വലിച്ചു വാരി വല്ലതും കഴിച്ചിട്ട് ബാക്കി പരിപാടിയുള്ളൂ. അരവേർ മാത്രമേ അത്താഴം കഴിക്കാൻ പാടുള്ളൂ എന്നാണ് പറയാറുള്ളത്. പക്ഷേ നമ്മളുടെ ഭക്ഷണം എന്ന് പറയുന്നത് ആവശ്യത്തിലേറെയാണ്. രോഗാവസ്ഥയിൽ പക്ഷികൾ അവയുടെ ആഹാരം ഉപേക്ഷിക്കുകയാണ് ചെയ്യുന്നത്. സുഖം പ്രാപിച്ച ശേഷം മാത്രമാണ് അവ ആഹാരം പിന്നീട് കഴിക്കുന്നത്. ഈ ഒരു ആരോഗ്യപരമായ ഈ ഒരു ആഹാരശീലം നമ്മൾ കണ്ടുപഠിക്കേണ്ട ഒന്ന് തന്നെയാണ്. അതുപോലെ രാത്രിയായാൽ പക്ഷികൾ വെളിയിൽ കറങ്ങി നടക്കാറില്ല. സന്ധ്യയോടെ തന്നെ അവ കൂടണയുകയും രാത്രി തുടങ്ങുമ്പോൾ തന്നെ ഉറങ്ങുകയും ചെയ്യുന്നു. പിന്നെയോ അതിരാവിലെ പാട്ടും പാടിക്കൊണ്ട് ഉണരുകയും ചെയ്യുന്നു. വൈകി ഉറങ്ങുന്ന നമ്മൾ സൂര്യോദയം കാണാറും കൂടിയില്ല. പിന്നെയോ കിട്ടുന്ന പകൽ സമയം മുഴുവൻ ഉറങ്ങാൻ മടിക്കാത്തവരാണ് നമ്മളെല്ലാവരും തന്നെ. പകലന്തിയോളം പക്ഷികൾ അവയുടെ ശരീരത്തിൻ്റെ കഴിവിൻ്റെ പരമാവധി അധ്വാനിക്കുന്നുണ്ട്. രാത്രിയിലല്ലാതെ അവർക്ക് വിശ്രമവേളകളുമില്ല. ഈ ഒരു കഠിനാധ്വാനം മൂലം പക്ഷികൾക്ക് ഹൃദയ ശ്വാസകോശ കരൾ സംബന്ധമായ അസുഖങ്ങൾ ഒരിക്കലും ബാധിക്കുന്നേയില്ല. മാതൃത്വത്തിൻ്റെ ഉദാത്ത മാതൃകകളാണ് നമ്മുടെ ചുറ്റുവട്ടത്തുമുള്ള എല്ലാ ജീവജാലങ്ങളും, പക്ഷികൾ ഉൾപ്പെടെ. പക്ഷികൾ തങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് പരിപൂർണമായ സ്നേഹവും കരുതലും കൊടുത്തു വളർത്തുന്നു. അതോടൊപ്പം തന്നെ തക്ക സമയത്ത് അവർക്ക് പരിശീലനവും അവരെ സ്വയം പര്യാപ്തരാക്കി മാറ്റിക്കൊണ്ടാണ് പക്ഷികൾ തങ്ങളുടെ ഓരോ കുഞ്ഞുങ്ങളെയും വളർത്തിയെടുക്കുന്നത്. പ്രകൃതിക്ക് ഇണങ്ങുന്ന രീതിയിലാണ് പക്ഷികൾ തങ്ങളുടെ വാസസ്ഥലം കൂടൊരുക്കുന്നത്. പ്രകൃതിക്ക് ദോഷമാവാത്ത രീതിയിൽ തങ്ങൾക്ക് ആവശ്യമായത് മാത്രം പക്ഷികൾ പ്രകൃതിയിൽ നിന്നും സ്വീകരിക്കുന്നു. പ്രകൃതിയോടിണങ്ങി ജീവിക്കുന്ന പക്ഷികൾ, അവയ്ക്ക് പ്രകൃതിയോടുള്ള സ്നേഹവും കരുതലും നമ്മൾ ഇനിയും കണ്ടുപഠിക്കേണ്ടിയിരിക്കുന്നു.